കെ ആർ ഗൗരിയമ്മ ഓർമ്മയായി. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ടി വി തോമസ് അടക്കം ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഓർമ്മകൾ കുടികൊള്ളുന്ന മണ്ണിൽ തന്നെയാണ് ഗൗരിയമ്മയ്ക്കും പാർട്ടി അന്ത്യവിശ്രമം ഒരുക്കിയത്. വിശദാംശങ്ങളുമായി കെ സി ബിബിൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. ബിബിൻ, ഗൗരിയമ്മയ്ക്ക് കേരളം വിട നൽകിയത് എങ്ങനെയാണ്? ശനി, രക്തസാക്ഷികളുടെ ചോര വീണ് പടർന്ന പുന്നപ്രയിലെ വയലാറിലെയും മണ്ണിൽ തന്നെയാണ് ഗൗരിയമ്മയ്ക്കും അന്ത്യവിശ്രമം ഒരുക്കിയത്. പുന്നപ്ര വയലാർ സ്മാരകത്തോട് ചേർന്ന് എനിക്ക് പുറകിൽ കാണുന്ന ചിതയിലാണ് ഗൗരിയമ്മ എരിഞ്ഞ് തീരുന്നത്. ഗൗരിയമ്മയ്ക്ക് സ്നേഹാദരങ്ങളോടെയുള്ള യാത്രയപ്പാണ് ആലപ്പുഴ നൽകിയത്. 3 മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് മൃതദേഹം ആലപ്പുഴയിലെത്തിച്ചത്. ആദ്യം ആലപ്പുഴ ചാത്തനാട്ടെ ഗൗരിയമ്മയുടെ വീട്ടിൽ പൊതുദർശനത്തിൽ വെച്ചു. ഒരു 10 മിനിറ്റ് നേരം മാത്രമാണ് പൊതുദർശനമുണ്ടായിരുന്നത്. ഗൗരിയമ്മ കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതിയാണ് ഈ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തെ ബന്ധുവീട്ടിലേക്ക് മാറിയിരുന്നത്. അതുകൊണ്ട് മൃതദേഹം വീട്ടിലെങ്കിലും ഒരു തവണ എത്തിക്കണമെന്ന ബന്ധുക്കളുടെയും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുടെ ആവശ്യപ്രകാരമാണ് 10 മിനിറ്റ് വീടിനകത്ത് വെച്ച് പിന്നീട് പുറത്തേക്കിറക്കി. പിന്നീട് SDV സ്കൂളിൻ്റെ ഹാളിൽ വെച്ചു. അവിടെ 100 കണക്കിന് ആളുകളെത്തി. എങ്കിലും കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പരിമിതികൾ ഉണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ജി സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളും സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ എല്ലാം അവിടെ പുഷ്പചക്രം അർപ്പിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ 1 മണിക്കൂർ നേരത്തെ നിശ്ചയിച്ചാലും 1 മണിക്കൂർ നേരത്തെ സംസ്കാര ചടങ്ങുകളിലേക്ക് നടന്നു. ഈ പുന്നപ്ര വയലാർ സ്മാരകത്തിൽ ഇവിടെ കൃത്യം 5 മണിക്ക് തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. വലിയ തരത്തിലുള്ള അന്ത്യാഭിവാദ്യം പാർട്ടി പ്രവർത്തകർ ഒന്നാകെ, അതുപോലെ തന്നെ CPMൻ്റെയും CPIയുടെയും JSSൻ്റെയും എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒന്നാകെ അവർക്ക് അവസാനമായി ലാൽസലാം ചൊല്ലുകയാണ്. ഷാനി.